ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു സിമെൻറ്റ് പോട്ട് വെച്ചിട്ടാണ് നമ്മുടെ വാട്ടർ ഫൗണ്ടൈൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു പോട്ട് നമ്മൾ എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതാ ഒരു റിങ്ങിൽ ഒരു ഹാഫ് നെറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ഒരു പോട്ടിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ഇനി നമ്മളിത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒരു ഹാഫ് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു മൺകൂട എടുത്തിട്ടുണ്ട്. അതിലൊരു ഹോളിട്ട് ഒരു പൈപ്പ് കടത്തിയിട്ടുണ്ട്. ഇനി മൺകൂട നമുക്ക് ആ ഒരു ഗ്രാസിൻ്റെ ഇടയിലൂടെ ആ ഓസ് കടത്തിയതിന് ശേഷം അവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് കല്ലൊക്കെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് സൈഡിൽ കുറച്ച് കല്ലൊക്കെ വെച്ചൊന്ന് അടിപൊളിയാക്കി എടുക്കണം. അപ്പോൾ നമ്മളിത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സബ്മേഴ്സിബിൾ പമ്പ് വേണം. നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് നമ്മൾ ആ ഓസിൽ കണക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലോട്ടാക്കി കൊടുക്കുക, നമ്മുടെ ആ പമ്പ് കാണാത്ത രീതിയിൽ. അപ്പോൾ നമ്മളത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഗ്രാസൊക്കെ സൈഡിലൊക്കെ ഒന്ന് അലങ്കരിച്ചെടുക്കുക. നമുക്കിതിൽ വെള്ളമൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം മോട്ടർ ഒന്ന് ഓണാക്കി വെക്കാം. അപ്പോൾ നല്ല അടിപൊളിയായി വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്